ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നീതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നീതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ന്യൂ ഇയർ. പുതുവത്സരം. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. നമ്മള് 14 ശ്ലോകം വരെയാണ് പഠിച്ചത്. അപ്പൊ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം വിജ്ഞാനമാവണമെങ്കിൽ അത് അനുഭവിച്ചറിയണം അല്ലെ. ഭഗവാനെ അനുഭവിച്ചറിയാൻ സാധിക്കണം നമുക്ക്. അതിന് എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞ്, ആ വെള്ളത്തിന്റെ രസം അല്ലെ, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, പൃഥ്വി ഭൂമിയുടെ ഗന്ധം, അങ്ങനെ ഓരോന്നിലും നമുക്ക് ഭഗവാനെ കാണാനും അനുഭവിച്ചറിയാനും സാധിക്കണം. പിന്നെ മായയെ കുറിച്ച് പറഞ്ഞു അല്ലെ ഭഗവാൻ. മായാം തു പ്രകൃതിം വിദ്യാൻ മായിനം തു മഹേശ്വരം എന്നാണ് ശ്വേതാശ്വേതര ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. മായ എന്ന് പറയണത് അസത്യമാണ്, ക്ഷണികമാണ്. എന്നാലോ അതിന് പിന്നിൽ നിൽക്കുന്ന പരമോന്നതനായിട്ടുള്ള ഇന്ദ്രജാലക്കാരൻ, സർവനിയന്താവും സർവേശ്വരനുമായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ ഭഗവാനില് അർപ്പണം ചെയ്താല്, സ്വാത്മാർപ്പണം ചെയ്താല് മായയെ നമുക്ക് മറികടക്കാം എന്ന് കണ്ടു. അപ്പൊ 15ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ. നമാം ദുഷ്കൃത്തിനോ മൂഢ പ്രദന്ത്യന്തേ നരധമ മായയാ ഹൃതജ്ഞാന അസുരം ഭാവമാശ്രിതാം. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാലാപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടും കൂടിയവരും നിരീശ്വരരുമായ ആസുരജ്ഞർ എന്ന ശരണം പ്രാപിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വരനെ അറിയണം എന്നുള്ള തോന്നല് അതെല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയണതേ. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയണത് ഈശ്വരനെ അറിയുക എന്നുള്ളതാണ്. പിന്നെ ദുഃഖ നിവൃത്തി, പരമാനന്ദ പ്രാപ്തി എന്നൊക്കെ പറയാ. അത് മോക്ഷം, പരമപുരുഷാർത്ഥം എന്ന് പറയാ. അപ്പൊ പുരുഷാർത്ഥങ്ങള് മനുഷ്യൻ നേടാൻ ഇച്ഛിക്കണതാണ് അല്ലെ. കാമം, അർത്ഥം, ധർമ്മം, മോക്ഷം, അതൊക്കെ. സത്യം വദ, ധർമ്മം ചര, വേദങ്ങൾ പറയണു അല്ലെ. ഇപ്പൊ എന്താണ് മനുഷ്യന് ആനന്ദം എങ്ങനെയാ ഉണ്ടാവുക? യുവാവായിരിക്കുക, ആരോഗ്യവാനായിരിക്കുക, ചക്രവർത്തി ആയിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ആനന്ദം ഉണ്ടാവും അല്ലെ. മനുഷ്യാനന്ദം, ഇപ്പൊ ഗന്ധർവാനന്ദം ഉണ്ട്, ആധ്യാത്മിക ആനന്ദം ഉണ്ട്. ആനന്ദം തന്നെ പല തരത്തിലുണ്ട്.
പക്ഷേ ആധ്യാത്മിക ആനന്ദം ലഭിച്ചാല് അറിയാം മറ്റതെല്ലാം വളരെ തുച്ഛങ്ങളാണ് എന്നുള്ളത്. ഇപ്പൊ ഇതിലെന്താ പറയണത്? ദുഷ്കൃതരായിട്ടുള്ളവര്, അതായത് മൂഢന്മാരും മനുഷ്യരിലെ അധമന്മാരായിട്ടുള്ളവരും മായയാലെ വ്യാമോഹിതരായവരും ഒക്കെ അതുപോലെ നിരീശ്വരരും ആയിട്ടുള്ളവര് അസുരന്മാര് എന്നാണ് അവര് പറയണത്. അവരൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കില്ല ഒരിക്കലും എന്നാണ്. അപ്പൊ മൂഢന്മാര് ദുഷ്കൃതര് എന്ന് പറഞ്ഞാല് ദുഷ്കർമ്മം ചെയ്യുന്നവര് എന്നാണ്. അവര് ഭഗവാൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കണില്ല എന്നാണ് ഇവിടെ പറയണത്. മൂഢരായിട്ടുള്ളവര്, ഭാരം ചുമക്കുന്ന കഴുതയെ പോലെയാണ് അവര് എന്നാണ്. നരാധമന്മാര് എന്ന് പറഞ്ഞ മനുഷ്യരിലെ ഏറ്റവും താഴ്ന്നവരാണ്. ആസുരം ഭാവമാശ്രിത ഭഗവത് വ്യക്തിത്വത്തോടെ ഈർഷ്യയുള്ള നിരീശ്വരവാദികള് തികച്ചും നാസ്തികരായവരാണ്. മായയാപഹൃതജ്ഞാന മായികമായ ഭൗതിക ശക്തിയാലെ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കണ്ടോ, കഴുത എത്ര വലിയ ഭാര ചുമക്കണത് അല്ലേ? അപ്പൊ എന്തിനു വേണ്ടിയാ? ഒരു അല്പം പുല്ല് കിട്ടും അല്ലെ? അതിപ്പോ ഈ ഭാരം ചുമന്നില്ലെങ്കിലും കിട്ടും അതിന് പുല്ല്. പക്ഷെ അതിനത് അറിഞ്ഞുകൂടാ. അതുപോലെ എന്താ കഠിനമായിട്ടുള്ള തപസ്യകളൊക്കെ ദേവന്മാരെ മറ്റുള്ളവരെ സജ്ജനങ്ങളെയൊക്കെ ദ്രോഹിക്കാനൊക്കെ വേണ്ടിയിട്ട് തപസ്യ ചെയ്യാ. അതുപോലെ ഇവിടെ നോക്കൂ, മനുഷ്യ അധമന്മാരാണ് ഇവര് അല്ലെ? മദ്യപാനികള്. എന്താണ് ഇവരുടെ പേര്? ആരാ പറയത്? ജഗായി മതായി ആണിത്. അവര് ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും ഒക്കെ നാമസങ്കീർത്തനം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വേളയില് ഇവരുടെ എല്ലാ വീട്ടിലും ചെന്ന് പറയും, ഇങ്ങനെ നാമം ജപിക്കൂ, അതാണ് കലിയുഗത്തിലെ സദ്ഗതി ഉണ്ടാവാനുള്ള മാർഗം എന്നൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. ഇവരുടെ അടുത്തും ചെന്നിട്ട് പറയാണ്. അപ്പൊ നിത്യാനന്ദ പ്രഭു ഇവരുടെ അടുത്ത് പറഞ്ഞു, നാമം ജപിക്കൂ, ഈ ചീത്ത ശീലങ്ങളൊക്കെ ഉപേക്ഷിക്കൂ എന്ന് പറയാണ്. അപ്പോഴ് ഇവരോട് പറഞ്ഞു, ഒരു മദ്യം കുടിച്ച ഒരു കുടം ഉണ്ടായിരുന്നു. ആ കുടം എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിടെ തലയ്ക്ക് അടിച്ചു, നെറ്റിയൊക്കെ പൊട്ടി ചോര വരാൻ തുടങ്ങി. അപ്പോഴത് കണ്ടപ്പോഴ് ചൈതന്യ മഹാപ്രഭു വന്നിട്ട്, ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെയാണ് അല്ലെ? അപ്പൊ ഭഗവാൻ ഈ ചക്രം എടുത്തിട്ട് ഇവരുടെ ശിരസ് ഛേദിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോ നിത്യാനന്ദ പ്രഭു തടയാണ്, ഇത് കരുണാവതാരാണ്, ആയുധം എടുക്കരുത് എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ജഗായി മതായി രണ്ടുപേരും ഇങ്ങനെ അവർക്ക് മാനസാന്തരം വന്ന് അവരും ഭക്തരാവാണ്. ഇപ്പൊ സജ്ജനങ്ങളുടെ മഹാത്മാക്കളുടെ സംഘമുണ്ടായാല് എത്ര മോശപ്പെട്ടവരായാലും അവരും ഭക്തിയിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യൻ എന്ന് പറഞ്ഞാല് മനുഷ്യൻ ക്രൗൺ ഓഫ് ക്രിയേഷൻ എന്നാ പറയാ അല്ലെ? എല്ലാത്തിലും വെച്ച്, എല്ലാ ജീവികളിലും എല്ലാ ജന്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠതമമായിട്ടുള്ളതാണ് മനുഷ്യ ജന്മം അല്ലേ? അപ്പോ ഹരേ കൃഷ്ണ. അപ്പൊ ഇനി സുകൃതികൾ ആരൊക്കെയാ? ദുഷ്കൃതികളെ കുറിച്ച് പറഞ്ഞു. ഇനി സുകൃതികൾ ആരാണ്? 4 കൂട്ടരെ പറ്റി പറയാണ്. അടുത്ത ശ്ലോകം വായിക്കൂ, 16. ഹരേ കൃഷ്ണ. ചതുർവിധ ഭജന്തേ മാം ജനാസുകൃതിനോർജുന ആർത്തോ യജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനിച്ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്.
ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊക്കെയാണ് ഭഗവാനെ ആശ്രയിക്കുന്നവര് എന്നാണ് ഇവിടെ പറയണത്. 4 കൂട്ടരാണ് ഭജിക്കണത്. ദുഃഖിതൻ, അല്ലേ? സങ്കടം വരുമ്പോ അപ്പൊ ഭഗവാനെ ഓർക്കും, അല്ലെങ്കിൽ ഇല്ല. ധനകാംക്ഷികള് എന്ന് വെച്ചാ എന്തെങ്കിലും അർത്ഥം, എന്തെങ്കിലുമൊക്കെ കിട്ടണം, മക്കളുടെ കല്യാണം കഴിയണം, വീട് വേണം, ജോലി കിട്ടണം, അങ്ങനെ അങ്ങനെ പല ആഗ്രഹങ്ങളാ നമുക്കൊക്കെ, അല്ലെ? ഭൗതികതയിൽ അങ്ങനെയാണ്. അങ്ങനെയുള്ള കൂട്ടര് ഭഗവാനെ ഭജിക്കും. ജിജ്ഞാസുക്കള് ഭഗവാനെ കുറിച്ച് എങ്ങനെയാ കൂടുതൽ അറിയാ, ജിജ്ഞാസ ഉള്ളവര് ഭഗവാനെ ഓർക്കും. പരമസത്യത്തിനെ അന്വേഷിക്കുന്ന ജ്ഞാനി, ജ്ഞാനിക്കറിയാം ഭഗവാനാണ് എല്ലാം, എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്നറിയണം ജ്ഞാനി. ആ പരമസത്യത്തിനെ കൂടുതൽ അറിയാൻ ശ്രമിക്കണു ജ്ഞാനി. അപ്പോ ഇവിടെ നോക്കൂ, ഇത് നമുക്കറിയാം, അല്ലെ? ഗജേന്ദ്രന്റെ കഥ നമുക്കറിയാം, ഭാഗവതത്തിലെ പ്രസിദ്ധമായിട്ടുള്ള കഥ. ഗജേന്ദ്രനെ മുതല കാലിൽ പിടിക്കുകയാണ്. അപ്പോഴ് ഭഗവാനെ വിളിച്ചു, അല്ലെ? ആർത്തനാണ്, ദുഃഖം വന്നു, ആർത്തൻ. അതുപോലെ ഇവിടെ അതെ, ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെ വിളിച്ചു, ഭഗവാൻ രക്ഷിച്ചു, അല്ലെ? ഇവിടെയോ, ഇവിടെ ശുഗബ്രഹ്മർഷി ഇത് വ്യാസദേവനും ധർമ്മപത്നിയായിട്ടുള്ള വാടിക ആണ്. അപ്പോ വരുന്നില്ല, പുറത്തു വരുന്നില്ല. 16 വർഷമായി. ശുഗബ്രഹ്മർഷിയാണ് ഗർഭത്തില്, വാടികയുടെ വയറ്റിന്ന് വരുന്നില്ല പുറത്ത്. അപ്പൊ മായ ബാധിക്കുമത്രേ, അതുകൊണ്ട് വന്നില്ല. പിന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, പറഞ്ഞു മായ ബാധിക്കില്ല, വന്നോളൂ. അങ്ങനെ വന്നു. ഇവിടെ ശ്രീ ശുഗബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇവിടെ ധ്രുവനാണ്. ധ്രുവൻ ഭഗവാനെ കാണുന്നത് വരെ വലിയ മോഹങ്ങളായിരുന്നു, അല്ലെ? രാജ്യം വേണം, അങ്ങനെയൊക്കെ. പക്ഷേ ഭഗവാനെ കണ്ടപ്പോഴോ ഒന്നും വേണ്ട, എനിക്ക് ഭഗവാനെ മാത്രം മതി എന്നായി. ഇവിടെയോ രാമരാവണ യുദ്ധം വേളയില് സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യാണ്, അല്ലെ? ശ്രീരാമസ്വാമി. ഇവിടെ സജ്ജന സംഘമാണ് ഇവിടെ കാണിക്കുന്നത്. സുകൃതികള് ആരൊക്കെയാണ്? സുകൃതികള് ശാസ്ത്രാനുസാരമായ വിധികൾ പാലിക്കുന്നവര്, ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്നവർ പ്രായേണ ഭഗവത് ഭക്തരാണ്. സുകൃതരായ 4 കൂട്ടര്: ആർത്തര്, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. അറിയാൻ ആഗ്രഹമുള്ളവരാണ് ജിജ്ഞാസു. അതുപോലെ അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ ഭൗതിക നേട്ടം ആഗ്രഹിക്കുന്നവര്. ജ്ഞാനി എന്ന് പറഞ്ഞാൽ പരമസത്യത്തെ അന്വേഷിക്കും. ശുദ്ധ ഭക്തരാണോ അവര്? അല്ല. കാരണം ഭക്തിയുത സേവനത്തിന് പുറമെ അവർക്ക് ചില ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. ആർത്തർക്ക് ദുഃഖം മാറാനുള്ള വേണ്ടിയിട്ടാണ് ഭഗവാനെ വിളിക്കുന്നത്. അർത്ഥാർത്ഥിക്ക് ഭൗതിക നേട്ടം വേണം. ജിജ്ഞാസുവിന് അറിവിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ജ്ഞാനിക്കോ ഒന്നും വേണ്ടതാനും. എന്താണ് ശുദ്ധഭക്തി? അനുകൂല ഭാവേന ഭഗവാൻ ശ്രീകൃഷ്ണനെ ദിവ്യ പ്രേമ രൂപത്തിൽ സേവിക്കണം. കാമ്യകർമ്മങ്ങളിലൂടെയോ തത്വജ്ഞാനത്തിലൂടെയോ ഭൗതികമായ നേട്ടം ഉണ്ടാക്കാനുള്ള ആഗ്രഹം ഉണ്ടാവരുത്. സുകൃതികളുടെ വിധി എന്താണ്? വിശുദ്ധമായ ഭക്തരുമായി സഹവസിക്കാൻ അവസരം കിട്ടുകയും തന്മൂലം ശുദ്ധ ഭക്തരായി തീരും. എപ്പോഴാണ് സുകൃതികൾ ശുദ്ധഭക്തരാവുന്നത്? ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തരായി പ്രാപഞ്ചികങ്ങളായ നേട്ടങ്ങൾ ആധ്യാത്മിക ഉന്നതിയുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ടവയല്ലെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ശുദ്ധഭക്തരാവുകയും ചെയ്യും, അല്ലേ? അപ്പൊ പ്രാപഞ്ചികമായിട്ടുള്ള നേട്ടങ്ങള് ഒന്നും ആധ്യാത്മികതയ്ക്ക് മുതൽക്കൂട്ടല്ല എന്ന് ഭക്തി സേവനത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്ക് എന്ത് പ്രതീക്ഷയാണ് ഉള്ളത്? ജീവിതം സ്വാർത്ഥമയവും സംയമരഹിതവും ആധ്യാത്മിക ലക്ഷ്യങ്ങളില്ലാത്തതുമാകയാൽ അവർക്ക് ഭക്തിയുത സേവനം ദുഷ്കരമാണ്. ദുഷ്കൃതികളുടെ കാര്യമാണ് പറയണേ, അല്ലെ? എന്നാൽ അവരിൽ ചിലർ യാദൃച്ഛികമായി ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കത്താലെ ശുദ്ധഭക്തരാവുന്നു. ആദ്യം ദുഷ്കൃതി ആയാലും സജ്ജനങ്ങളുടെ സംഘത്തോട് സംഘം ഉണ്ടാവുമ്പോൾ അവരും ശുദ്ധഭക്തരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്താ പറയണേ? സുകൃതരായ 4 കൂട്ടരിൽ ഉത്തമൻ ആരാണ് ഇതിൽ വെച്ചിട്ട് എന്നാണ്.
ഉത്തമൻ ജ്ഞാനിയാണ് അല്ലെ. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു അവരെക്കാളൊക്കെ ഉത്തമൻ ജ്ഞാനിയാണ്. പരമസത്യത്തെ ഇവിടെ വായിക്കൂ. ആരെ വായിക്കൂ? ഇവിടുത്തെ വായിക്കൂ. ഹരേ കൃഷ്ണ. ആ. പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ്. ഭക്തിയുത സേവന നിരതനായിരിക്കുന്നു. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാന് അയാളും ശ്രമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെക്കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കലുഷങ്ങൾ ബാധിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി. ജ്ഞാനിയാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള ഭക്തൻ എന്നുള്ളത്. 18ാമത്തെ ശ്ലോകം വായിച്ചോളൂ. 17 മാതാജി. 17 18 അല്ല, ഇവിടെ എന്താ 17 18 എഴുതിയിട്ടുണ്ട്. 17 ഇവിടെ 17 ഇതാ കൊടുത്തിരിക്കുന്നേ. പിന്നെ 18. എന്നാ 17 വായിക്കൂ. മാതാജി വായിക്കുന്നില്ലേ? നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതി പ്രിയോഗി ജ്ഞാനിനു അത്യർത്ഥമഹം സചമ മമ പ്രിയ. ജ്ഞാനസഹിതമായ ശുദ്ധഭക്തി ഉദസേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അയാൾ എനിക്കും. ഹരേ കൃഷ്ണ മാതാജി. അതാ 17. അപ്പൊ ജ്ഞാനിനെ ആണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം അല്ലേ. നമുക്കും ജ്ഞാനി ആവണം അല്ലേ. അപ്പോ ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരതനുമായിട്ടുള്ള ആ ഭക്തനാണ് കൃഷ്ണന് അത്യന്തം പ്രിയപ്പെട്ടവൻ എന്നാണ്. ഭഗവാന്റെ മാതാജി ഒരു ഡൗട്ട് മാതാജി. ഈ ജ്ഞാനികള് എപ്പോഴും പിന്നെ നമ്മള് കൃഷ്ണനെ ഡയറക്റ്റ് ആയിട്ട് അമ്പലത്തിൽ പോവുക, പൂജിക്കുക അതൊന്നും ചെയ്യുന്നില്ലല്ലോ. അവര് ധ്യാനത്തിലിരിക്കല്ലേ ചെയ്യുക. അതിന്റെ ആവശ്യമില്ല. അവര് ആ സ്റ്റേജിൽ നിന്നൊക്കെ മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ആ സ്റ്റേജൊക്കെ നമ്മളെ പോലുള്ള ആ സാധന ആരംഭിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർക്കൊക്കെ ആ ഭക്തിയുത സേവനം അത് ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാല് പിന്നെ അവർക്ക് യാതൊരു നിഷ്ഠകളും ആവശ്യമില്ല. ഇല്ലാതെ തന്നെ നമുക്ക് എന്തിനാണ് ഇപ്പൊ അവർക്കൊരു രൂപം, വിഗ്രഹം പോലും അവർക്ക് കാണേണ്ടതില്ല. അവര് മനസ്സിലാണ് ഭഗവാനെ കാണുന്നത്. നമ്മളൊക്കെ എന്തിനാ ക്ഷേത്രത്തിൽ പോണേ? നമുക്ക് അവിടെ ചെന്ന് ജ്ഞാനിയാണ് ഏറ്റവും ഭഗവാന് ജ്ഞാനിയെ ഇഷ്ടം എന്ന് പറയുമ്പോ സാധാരണക്കാരൻ നമ്മളെ അത്ര പിന്നെ കുറച്ച് തരം താന്ന മാതിരിയല്ലേ. ജ്ഞാനിയെ കൃഷ്ണന് കൂടുതൽ ഇഷ്ടം ജ്ഞാനിയാണെന്ന് പറഞ്ഞല്ലോ മാതാജി. തീർച്ചയായിട്ടും നമ്മൾ ജ്ഞാനിയുടെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കണം. നമുക്കതിന് സാധിക്കും. അതിനാണ് മനുഷ്യജന്മം, ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം. നമുക്കതിന് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് 101ാമത്തെ പ്രയോറിറ്റിയാണ്. ജ്ഞാനിക്കോ ഒന്നാമത്തെ പ്രയോറിറ്റി ഭഗവാനാണ്. നമ്മൾക്കും ആ തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. പക്ഷെ നമ്മൾ പ്രയത്നിക്കണം അതിനു വേണ്ടി. ഇപ്പൊ നമ്മള് എല്ലാ ഭൗതിക സുഖങ്ങളുടെ നടുവിൽ അത് വേണം ഇത് വേണം എന്നൊക്കെ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുമ്പോ നമ്മൾക്ക് ആ തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നില്ല. ഈ മാതാജി ജ്ഞാനി എന്ന് പറയുമ്പം ഗൃഹസ്ഥാശ്രമികളുടെ കൂട്ടത്തിലും കാണും, അതോ സന്യാസിമാര് അത്രയാണോ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ മാത്രമൊന്നുമല്ല, ഗൃഹസ്ഥരിൽ പോലും ജ്ഞാനികളുണ്ട്. അവിടെ ഗൃഹസ്ഥനായിട്ട് ജീവിച്ചിരിക്കവേ തന്നെ അതിനോടൊക്കെ ഡിറ്റാച്ച്ഡ് ആയിരിക്കും. ഉള്ളോണ്ട് പുറമെ അവർക്ക് കാണുമ്പോ മകനാണ്, മക്കളാണ്, മകൾക്ക് കല്യാണം നടത്തി കൊടുത്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ അവര് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ അവര് ഉള്ളുകൊണ്ട് അവര് ഡിറ്റാച്ച്ഡ് ആണ് ടോട്ടലി. ഭഗവാനാണ് അവർക്ക് എല്ലാം. ഈ ലോകത്തോട് ഇഷ്ടമുള്ളവരെ അങ്ങനെ ജീവിക്കാൻ വിടുക. ഭഗവാൻ മതി, വേറെ ഒന്നും വേണ്ട എന്നുള്ളവർക്ക് ഭഗവാൻ പ്രിയം ആവും. തിരിച്ചും അങ്ങനെ തന്നെയാ ഉണ്ടാവുക. ഭഗവാൻ പല അത്ഭുതങ്ങളും അവർക്ക് പ്രകടമാക്കി കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ജ്ഞാനിക്ക് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണിക്കാൻ ഭഗവാൻ പല പല അത്ഭുതങ്ങളും തന്നെ അവർക്ക് പ്രകടമാക്കി കൊടുക്കും എന്നാണ്. 18ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഉദാരാഹ സർവ ഏവൈതേ ജ്ഞാനിത്വാത്മൈവ മേ മതം ആസ്ഥിതഃ സ ഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല.
അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ശ്രീകൃഷ്ണ എല്ലാവരും ആദരണീയർ തന്നെയാണ് എന്ന് ഭഗവാൻ പറയണ. ഈ 4 കൂട്ടരും ദുഃഖിതനാണെങ്കിൽ അർത്ഥാർത്ഥിയാണെങ്കിലും അതെ ഭഗവാൻ ഇഷ്ടം തന്നെയാണ്. അവരെയൊക്കെ ഇഷ്ടക്കുറവല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ജ്ഞാനിയെ തന്നെയാണ്. എല്ലാ ഭക്തര് എന്ന് പറഞ്ഞാൽ തന്നെ മഹാത്മാക്കളാണ്, സംശയമില്ല. പക്ഷെ ഭഗവാന്റെ ആ തത്വത്തെ ഗ്രഹിക്കുക എന്ന് പറയണ, ആ ഭഗവാനെ പരിപൂർണമായിട്ട് അറിയണ ഒരാള്, അത് ഭഗവാനിൽ നിന്ന് അന്യനായി ഭഗവാൻ കണക്കാക്കുന്നില്ല. ആ ആളെന്താ ചെയ്യുക? ഏത് സമയവും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആള് സർവോന്നതനും പരിപൂർണമായിട്ടുള്ള ആത്യന്തിക ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ യോഗ്യനുമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയണത്. അപ്പൊ ജ്ഞാനിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ചെറിയ കുട്ടിയുണ്ട്, അതിന് വേറെ ആരും വേണ്ട അല്ലെ, അമ്മ മാത്രം മതി. കുറച്ച് വലുതായാലോ ഇഷ്ടങ്ങളൊക്കെ മാറണു അല്ലെ. കോളേജിലൊക്കെ ആവുമ്പോ അവന് ഫ്രണ്ട്സ് മതി, ഗെയിമൊക്കെ കളിക്കണം അവരുടെ കൂടെ, അമ്മ ഒന്നും വേണ്ട. പക്ഷെ ഈ ബന്ധമാണ് ജ്ഞാനിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം, അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബന്ധം പോലെയാണ്. 19ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചോ മാതാജി? ഗീതാദേവി മാതാജി വായിച്ചോ. ബഹുനാം ജന്മനാം നാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവഃ സർവമിതി സ മഹാത്മാ സുദുർലഭ. അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം യഥാർത്ഥത്തിൽ ജ്ഞാനവാനായ വ്യക്തി എല്ലാ കാരണങ്ങൾക്കും കാരണവും സർവവും ഞാനാണെന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കുന്നു. അത്തരത്തിലുള്ള ഒരു മഹാത്മാവ് വളരെ വിരളമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗാവസ്ഥയാണ് പറയണത്. ജ്ഞാനാനുഭവം പല ജന്മങ്ങളിലെ സാധന കൊണ്ടാണ് ഈ ജ്ഞാനാനുഭവം ഒക്കെ ഉണ്ടാവണത്. ഈ എന്താ പറയാ, ഈ ശരീരം എന്ന് പറയണത് ഒരു പൊള്ളയായിട്ടുള്ള ഒരു ഭഗവാന്റെ ആ വംശി ഓടക്കുഴലിനോട് ഉപമിക്കാം അതിനെ. 9 ദ്വാരങ്ങളുള്ള ഒരു കുഴലാണ്, പൊള്ളയാണ് ഈ ശരീരം എന്ന് പറയണത്. ഇപ്പൊ മനസ്സ് അതിനകത്ത്, അതും ഒരു സങ്കല്പം. ഇപ്പൊ സത്തയായിട്ടുള്ള ചൈതന്യം അതാണ്, അത് മാത്രാണ് സത്യമായിട്ടുള്ളത് എന്നറിയണം. പ്രപഞ്ചം മുഴുവനും ഈ ബ്രഹ്മമാണെന്നാണ് ജ്ഞാനി തിരിച്ചറിയുന്നത്. ജ്ഞാനിക്ക് ദ്വന്ദ്ങ്ങളില്ല, ഭാവനകളില്ല. ഭക്തിപൂർവം സേവനം ചെയ്യുക. അങ്ങനെ ആ ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാന്റെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുകയാണ് ചെയ്യണത്. അപ്പൊ ഭഗവാന്റെ കരുണയാണ് എല്ലാത്തിനും കാരണം എന്ന്, അതുപോലെ ഈ പ്രപഞ്ചത്തിന്റെ സർവ കാരണങ്ങൾക്കും കാരണഭൂതന ഭഗവാനാണ് എന്നും ഈ ജ്ഞാനി അറിയുന്നുണ്ട് എന്നാണ്. ഭക്തി വളരെ വിരളമായിട്ടേ കിട്ടുള്ളൂ. ഭക്തി ബാക്കി എന്ത് വേണമെങ്കിലും ഭുക്തി, മുക്തി, സിദ്ധി അതൊക്കെ നേടാൻ എളുപ്പമാണ്. പക്ഷെ ഭക്തി കിട്ടാനാണ് പ്രയാസം. ആത്മീയ ജീവിതം ശാശ്വതവും ആനന്ദദായകവുമായ പ്രവർത്തനങ്ങളാൽ നിറഞ്ഞതാണെന്നും അവ്യക്തിത്വം ശൂന്യത മാത്രമല്ലെന്നും അറിയാം അല്ലെ. ജ്ഞാനിക്ക് അറിയണതാണ് ഭൗതിക പ്രപഞ്ചം ആധ്യാത്മിക വൈവിധ്യത്തിന്റെ തലതിരിഞ്ഞ നിഴൽ മാത്രമാണ്. ജ്ഞാനി മനസ്സിലാക്കി എല്ലാ കാരണങ്ങളുടെയും കാരണമായി ഭഗവാനെ മനസ്സിലാക്കുന്നു. അങ്ങനെ വാസുദേവന്റെ വിശ്വാത്മിക ദർശനം സാക്ഷാത്കരിക്കുന്നു. എല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ട് കാണുന്നു. ഈ ദർശനം കൃഷ്ണനോടുള്ള സമ്പൂർണ്ണ സമർപ്പണത്തെ പരമലക്ഷ്യമാക്കാൻ സഹായിക്കുന്നു. ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നത് തിരിച്ചറിയുന്നു. പൂർണ്ണമായ അറിവില് ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം ഉണ്ടാവണം. പരമദിവ്യോത്തമ പുരുഷൻ ആത്മീയ സാക്ഷാത്കാരത്തിന്റെ അന്തിമ ലക്ഷ്യം എന്ന് അതിന് കീഴടങ്ങുന്നു. തുടക്കത്തിൽ എന്താ ഉണ്ടാവണേ? ഭൗതികതയോടുള്ള ആസക്തി വിടാൻ ശ്രമിക്കുന്നവർക്ക് അവ്യക്തിഗത ഭാവനയിലേക്ക് ചായ്വുണ്ടായെന്ന് വരാം. ഭൗതികത വിടുമ്പോൾ ബ്രഹ്മത്തിനോട് ചായ്വ് വരും. പിന്നീട് മനസ്സിലാവും ആത്മീയ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങൾ ഭക്തിഭരിതമായ സേവനാണ്. ഭഗവാനിൽ ആകൃഷ്ടനായിട്ട് സ്വയം സമർപ്പിതരാവാണ് അങ്ങനെയുള്ളവര് ചെയ്യുന്നത്. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവര് ഭക്തിയുത സേവനം തന്നെ ചെയ്യും. 20 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങൾ എന്താ പറയണേ?
ജ്ഞാനമില്ലാത്ത മറ്റുള്ളവര് ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗത വാദികളും. ഇവിടെ എന്താ പറയണേ? 20-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. മാതാജി എനിക്ക് കാണുന്നില്ല. എല്ലാ ബുക്കുണ്ടോ? ബുക്ക് എടുത്തിട്ടുണ്ട്. ഇതില് ശ്ലോകം എഴുതിയിട്ടില്ല. ഇവിടെ ഇത് ഭാവാർത്ഥം വിവർത്തനം മാത്രമേ എഴുതിയിട്ടുള്ളൂ ഇവിടെ. മാതാജിയുടെ പുസ്തകം ഇല്ലേ, വായിച്ചോ? വായിക്കാം. കാമൈസ്തൈസ്തർഹ്യ ഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയത സ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ പ്രപഞ്ചം തന്നെ വാസുദേവനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ജ്ഞാനി പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഇനി ദേവാരാധനകളെ പറ്റിയിട്ടാണ് ഇവിടെ പറയണത്. ഇപ്പൊ അവര് മറ്റു ദേവന്മാരെ, അന്യദേവന്മാരെ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു എന്നാണ് പറയണത്. അത് അവര് സ്വാഭാവികമായിട്ടുള്ള ഭക്തരല്ല. ഓരോരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഓരോ ദേവതകളെ അവര് പ്രാപിക്കുകയാണ് ചെയ്യണത്. ശുദ്ധഭക്തൻ ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അയാൾ ഭഗവാനെ മാത്രം, കൃഷ്ണനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അദ്ദേഹം എന്ത് നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുകയും ചെയ്യണു. മറ്റ് ദേവതകളെ പ്രീതിപ്പെടുത്തി പലതും ഒന്നും അവര് ആഗ്രഹിക്കുന്നില്ല. ശുദ്ധഭക്തര് ഭഗവാനെ മാത്രമാണ് അവര് ആശ്രയിക്കുന്നുള്ളൂ. കാരണം അവർക്കറിയാം നമുക്ക് അർഹമായത് എന്താണോ അത് ഭഗവാൻ കൃഷ്ണൻ നൽകും എന്നുള്ളത് അവർക്ക് അറിയാം. 21-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. കൃഷ്ണ. യോ യായാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യാചലം ശ്രദ്ധാം താമേവാവിദതാമ്യഹം. ഞാൻ പരമാത്മാ രൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പരമാത്മാവ് തന്നെയാണ് എല്ലാം ചെയ്യിക്കുന്നത് എന്നാണ് ഇവിടെ പറയണത്. എല്ലാം എന്റെ അംശം തന്നെയാണ് എല്ലാ ദേവീ ദേവതകളും എന്നുള്ള സങ്കല്പങ്ങളൊക്കെ എന്നും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഭഗവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ഭൗതിക ഇച്ഛയാണ് ഒരാൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം അല്ലെ. ഭഗവാനെ അറിയണം എന്ന് ആഗ്രഹിക്കണ ആളാണെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടുന്ന സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാവും എന്നാണ്. അതൊക്കെ നമുക്കാണ് തീരുമാനിക്കാനുള്ളത്. ഇപ്പൊ ജീവാത്മാക്കളും ദേവന്മാരും ഒക്കെ ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരായിട്ടാണ് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. തന്മൂലം ജീവാത്മാവിനെ സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിയില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിക്കല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്റെ കർമ്മഫലത്തിനനുസരിച്ച് ഉള്ള ഫലങ്ങള് എനിക്ക് അനുഭവിക്കണം. കഷ്ടപ്പാടിലും നമ്മൾ എന്താ വിചാരിക്കുക, ഭഗവാൻ കൂടെ ഉണ്ടായാൽ മതി എന്ന് മാത്രാണ് ഒരു ശുദ്ധഭക്തൻ വിചാരിക്കുക. അല്ലാണ്ട് കുറെ സുഖഭോഗങ്ങളൊന്നും ആഗ്രഹിക്കില്ല എന്നാണ്. 22-ാമത്തെ ശ്ലോകം ആരാ വായിക്കണേ? ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ? വായിക്കൂ. തയാ ശ്രദ്ധയാ യുക്ത സ്ഥാന്യാരാധമിഹത്തെ ലഭന്തെ ച തഥാ കാമാൻ മയവ വിഹിതാൻ ഹി താൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് ഞാൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ ഒരു ദേവനെ ആരാധിക്കാൻ ഒരാള് പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആള് ആഗ്രഹിക്കുന്നത് കൈവരും. അത് വാസ്തവത്തിൽ ആരാ നിറവേറ്റുന്നത്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് നിറവേറ്റി കൊടുക്കുന്നത് എന്നാണ്. 23-ാമത്തെ ശ്ലോകം വായിക്കൂ. അന്തവത്ത് ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവ യജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണീയവുമത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ അവ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഹരേ കൃഷ്ണ. അപ്പോ പറയാണ് ഈ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് അനുസരിച്ചാണ് അല്ലെ നമുക്കിപ്പോ ദുഃഖമുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാല് ഈ ഭൗതികത എന്ന് പറയുന്നത് ദുഃഖാലയം അശാശ്വതം എന്നൊക്കെ പറയും അല്ലെ. ഈ ഭൗതിക ലോകം പ്രപഞ്ചം അത് ദുഃഖാലയമാണ്, എല്ലാവർക്കും ദുഃഖങ്ങളാണ് എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ ആ മനോഭാവമാണ് എൻ്റെ, ഞാൻ എന്നുള്ള ആ മമതാബന്ധങ്ങള്, തദനുസൃതമായ ചിന്തകള്, അങ്ങനെയുള്ള കാഴ്ചപ്പാടിലൂടെ നോക്കി കാണുമ്പോഴാണ് നമുക്ക് എല്ലാം ദുഃഖമയമായിട്ട് തോന്നുന്നത്. നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ആ മനോഭാവം ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഭൗതികതയിലും നമുക്ക് സുഖം കണ്ടെത്താൻ സാധിക്കും. എല്ലാ കർമ്മങ്ങളും ഭഗവാനോട് ബന്ധപ്പെടുത്തി നമ്മൾ ഭഗവാന് അർപ്പണമായിട്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോ നമുക്ക് നന്ദതി നന്ദതി നന്ദത്യേവ എന്ന് തോന്നും. ഈ എല്ലാം ആനന്ദകരമായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ഈ മൂഢന്മാര് ദേവന്മാരെയൊക്കെ ആരാധിക്കുക. അവർക്കോ തുച്ഛമായിട്ടുള്ളതാണ് അവർക്ക് കിട്ടുന്ന ഫലം. ദേവന്മാരെ പൂജിച്ചാല് ദേവലോകത്തിലാണ് എത്തുക. ഭഗവാൻ കൃഷ്ണനെ പൂജിച്ചാലോ കൃഷ്ണലോകമാണ് കിട്ടുന്നത് എന്നാണ്. 24-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഒരു മിനിറ്റ്, ഇത് ഞാൻ പറയട്ടെ. അപ്പൊ എന്താണ് ഇവിടെ പറയണേ? എന്തുകൊണ്ടാണ് ദേവാരാധകരെ അല്പജ്ഞാനിയായി കണക്കാക്കുന്നത്? കൃഷ്ണൻ ദേവതകളെ ആരാധിക്കാൻ ഒരു ജീവജാലത്തിന് ആവശ്യമുള്ള അവിശ്വാസത്തെ സ്ഥിരമാക്കുന്നു. ഭഗവാൻ തന്നെയാണ് മറ്റു ദേവതകളെ ആരാധിക്കുന്നതിനുള്ള ആ ചിന്തകളും നമുക്ക് തരുന്നത്. കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനമില്ലായ്മയാണ് അല്ലെ. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടമെന്ന് അറിയാത്തവരാണ് അന്യ ദേവതകളുടെ അടുത്ത് പോവുക. കൃഷ്ണൻ ജീവാത്മാക്കൾക്ക് ദേവന്മാരിലൂടെ ആനുകൂല്യങ്ങൾ നൽകുന്നു. അപ്പൊ ദേവന്മാരിലൂടെ നമുക്ക് എന്തെങ്കിലും ലഭ്യമാവുന്നതോ ഭഗവാൻ തന്നെയാണ് തരുന്നത്. ഫലമായി ഗ്രഹങ്ങളിലേക്ക് പോകുക ഒരുവനെ ഭൗതിക ലോകത്ത് ദുരിതങ്ങളുടെ ഒരു സ്ഥലത്തെ നിലനിർത്തുന്നു. ഫലമായിട്ട് കൃഷ്ണന്റെ പരമധാമത്തിലേക്ക് എത്തുന്നു. കൃഷ്ണ ഭക്തര് കൃഷ്ണന്റെ ധാമത്തിൽ പോവും. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ പറയണത്. ദേവാരാധകര് എന്താ ചിന്തിക്കണേ? ദേവാരാധകര് പ്രകൃതി വേദങ്ങളിലെ കർമ്മകാണ്ഡ വിഭാഗം പിന്തുടരുന്നവരാണ് ദേവാരാധകര്. ഭൗതിക ആസ്വാദനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു പെട്ടെന്നുള്ള ഫലങ്ങൾ തേടുന്നു. അപ്പൊ ഭൗതികതയിൽ പല പല ആഗ്രഹങ്ങളോടെയാണ് ദേവതകളെ ആരാധിക്കുന്നത്. തത്വശാസ്ത്രം എന്താണ് ഇതിന് പിന്നില്? ഒരു ദേവനെ ആരാധിക്കുന്ന ഒരാൾക്ക് പരമാത്മാവിൽ എത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അവര് വിശ്വസിക്കുകയാണ് അങ്ങനെ. ദേവതകളെ കൃഷ്ണന് തുല്യമായി സ്വീകരിക്കുന്നു. ധാരാളം ദൈവങ്ങളുണ്ട് അല്ലെ. കൃഷ്ണനു പകരം ഒരു പ്രത്യേക ദേവതയാണ് പരമോന്നതൻ അവരുടെ തത്വശാസ്ത്രമാണ്. ഈ ലോകം ആസ്വാദനത്തിനുള്ളതാണ്. ലക്ഷ്യം ധർമ്മം, അർത്ഥം, കാമം, ഇതാണ് അവരുടെ തത്വശാസ്ത്രം ദേവാരാധകരുടെ. പിന്നെ മനോഭാവോ ഞാനാണ് ആസ്വാദകൻ, ഉയർന്ന ഗ്രഹങ്ങളിൽ മികച്ച ആസ്വാദനം ആഗ്രഹിക്കുന്നു. തെറ്റായ അന്തസ്, കാമമോഹങ്ങൾ കാരണം ബുദ്ധി നഷ്ടപ്പെട്ടു. അതാണ് അവരുടെ മനോഭാവ. പ്രവൃത്തിയോ നിർദ്ദിഷ്ട ചുമതലകൾ നിർവഹിക്കുന്നു, ദേവതകളെ ആരാധിക്കുന്നു, യാഗം അനുഷ്ഠിക്കുന്നു. ഫലമോ അവൻ ഉയർന്ന ഗ്രഹ വ്യവസ്ഥകൾ കൈവരിക്കുന്നു. തന്റെ പുണ്യഫലങ്ങൾ തീർന്ന് മധ്യഗ്രഹ വ്യവസ്ഥയിലേക്ക് മടങ്ങുന്നതുവരെ ആസ്വദിക്കുന്നു. പുണ്യം തീർന്ന വീണ്ടും ജനിക്കണം അല്ലെ. 24-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയ പരം ഭാവമജാനന്ദോ മാമവ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും
എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെപ്പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ഹരേ കൃഷ്ണ. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങൾക്കായി ഉപാസന നടത്തുന്ന അല്പബുദ്ധികളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയണത്. ആഗ്രഹങ്ങളെ മാറ്റാത്തിടത്തോളം കാലം നമുക്ക് പരമാത്മാവിനെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ദൈവാരാധകര് അല്പജ്ഞാനികളാണ് എന്ന് മുമ്പും പറഞ്ഞു അല്ലേ? അപ്പോ മറ്റാഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ പ്രാപിക്കുന്നവര് അവരാണ് ഏറ്റവും ഉത്തമരായിട്ട്. ഭക്തിപൂർവം സേവനം നടത്താതെയോ കൃഷ്ണാവബോധം വളർത്തിയെടുക്കാതെയോ ആർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം എന്ന്. ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നാഗം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി യോഗേ മാമജമവ്യയം. ഹരേ കൃഷ്ണ. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശിഷ്ടമായ ഈ പരമകാരണം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് കാണപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. മൂഢന്മാർക്കും ബുദ്ധിയില്ലാത്തവർക്കും ഒന്നും ഒരിക്കലും ഭഗവാനെ അറിയാനോ കാണാനോ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? യോഗമായ എന്നുള്ള ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നൊക്കെ ഭഗവാനെ മറച്ചു വെക്കുകയാണ്. തന്മൂലം അജനാണ്, അവ്യയനാണ് ഭഗവാൻ എന്നുള്ള കാര്യമൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ എന്ന്. അപ്പൊ ഭഗവാൻ ഇവിടെ മനുഷ്യ അവതാരത്തില് വന്നപ്പോഴ് ആരൊക്കെയാണ്? കുന്തിദേവി, അക്രൂരര്, ഉദ്ധവര്, ഗോപികമാര്, അവർക്കൊക്കെ അറിയാമായിരുന്നു അല്ലേ? ഭഗവാന്റെ ആ ദൈവികത, സർവജ്ഞത്വം അവർക്കൊക്കെ അറിയാമായിരുന്നു. എന്നാലോ ഈ ദുര്യോധനാദികള്, ശിശുപാലൻ, അങ്ങനെയുള്ളവർക്കൊന്നും, കംസൻ അങ്ങനെയുള്ളവർക്കൊന്നും അറിഞ്ഞിട്ടുമില്ല. അവരെയൊക്കെ യോഗമായ എന്നുള്ള അന്തരംഗ ശക്തികാലെ അവരൊക്കെ ആ ഭഗവാനെ അറിയാതെ മൂഢന്മാരായിട്ട് അല്ലെ, ബുദ്ധിയില്ലാത്തവരായിട്ട് അവര് കടന്നുപോയി. ഇവിടെ എന്താ പറയണേ? ജ്ഞാനവിജ്ഞാനം 25. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അവ്യക്തിഗതവാദി ആവുന്നവരുടെ ഫലം അജനും അവ്യയനുമാണ് ഭഗവാൻ എന്ന് അവരെ അറിയുന്നില്ല. മൂഢന്മാരും ബുദ്ധിയില്ലാത്തവരുടെ ദൃഷ്ടിയിൽ നിന്ന് ഭഗവാൻ മറിഞ്ഞിരിക്കും. ഭഗവാൻ അന്തരംഗ ശക്തിയാൽ മറയ്ക്കപ്പെടുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയാനുള്ള യോഗ്യത എന്താണ്? ശുദ്ധഭക്തന്മാർക്ക് മാത്രം. ഉദാഹരണത്തിന് ഭീഷ്മർ, പാണ്ഡവരും മറ്റു ചിലരും ഒക്കെ ഭഗവാനെ നന്നായിട്ട് അറിഞ്ഞു അല്ലേ? ഇവിടത്തെ എനിക്ക് വായിക്കാൻ ഭക്തന്മാർ വഴിക്ക് എല്ലാവരും തങ്ങളെ പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് കരുതും അല്ലേ? ഭഗവാന്റെ മഹത്വം അറിയാത്തവര്. 26 മുതൽ 30 വരെ 6ാമത്തെ വിഭാഗത്തില് വ്യാമോഹിതരായിട്ടുള്ള ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയുമാണ് 26 മുതൽ പറയുന്നത്. പരമാത്മാവിനെ നമ്മൾ അറിയില്ല, എന്നാൽ പരമാത്മാവോ നമ്മളെ എല്ലാവരെയും അറിയും. 26ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? ആ. വേദാഹം സമാധീതാനി വർത്തമാനാനി ചാർജുനാം ഭവിഷ്യാണി ച ഭൂതാനി മാം തോ വേദന കഞ്ചനാം. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പറയണേ? ഭഗവാന് പണ്ടുണ്ടായിരുന്നതും ഇപ്പൊ സംഭവിക്കണതും ഇനി സംഭവിക്കാൻ പോണതും എല്ലാം ഭഗവാൻ അറിയാം. ആരുടെ? എല്ലാ ജീവജാലങ്ങളെ കുറിച്ചിട്ടും ഭഗവാൻ അറിയാം അല്ലെ? എല്ലാ ജീവാത്മാക്കളെയും ഭഗവാന് സുപരിചിതരാണ്, പക്ഷെ ഭഗവാനെ ആർക്കും അറിയുന്നില്ല എന്നാണ്. ഇപ്പൊ കഴിഞ്ഞതിൽ പറഞ്ഞു, ദേവതകള് നൽകണ വിഭവങ്ങളൊക്കെ ശാശ്വതമൊന്നും ആയതല്ല. ഭഗവാൻ ഒരു കമ്പനിയുടെ CEO ആണ് എന്ന് വിചാരിക്കുക.
കീഴില് ഫൈനാൻസ്, HR, ടെക്നിക്കല്, പല ഡിപ്പാർട്ട്മെന്റ് വേണം അല്ലേ? ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. അപ്പൊ അതില് ഇപ്പൊ ഇവിടെ ഹോം മിനിസ്റ്റർ ദുർഗാദേവിയാണ് അല്ലേ? എഡ്യൂക്കേഷൻ മിനിസ്റ്ററോ സരസ്വതി ദേവി. എന്നാലോ ഫൈനാൻസ് ആവട്ടെ കുബേരനാണ്. അങ്ങനെ സുപ്രീം ലോർഡ് ഹെഡ് ഭഗവാനാണ് എങ്ങനെയായാലും. ഇപ്പൊ ഭക്തിയോഗം എന്ന് അത് പാലിക്കുന്നവർക്ക് ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സ്റ്റാറ്റസ്, അത് തത്വം അത് മനസ്സിലാവും. മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. ഭഗവാനാണെങ്കിലോ എല്ലാ ജീവജാലങ്ങളെ കുറിച്ചും എല്ലാ ജീവാത്മാക്കളും സുപരിചിതരാണ്. അവർക്ക് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം അവരുടേത് ഭഗവാന് അറിയാൻ സാധിക്കും എന്നാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയാത്തത്? 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, വായിക്കൂ. ഹരേ കൃഷ്ണ. വായിച്ചോ നാരായണി, ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഇച്ഛാദേശസമുദ്ധ്യേന ദ്വന്ദ്വയുക്തം ദ്വന്ദ്വമോഹന ഭാരത സർവഭൂതാനി സർഗേ യാന്തി പരം തവ. ഹേ ശത്രുജ്ഞനായ ഭരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങൾ ഉണ്ടാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ രാഗദ്വേഷങ്ങളാണ്, ജനിക്കുമ്പോഴേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാലെ വ്യാമോഹിതരാണ് ജീവാത്മാക്കള്. അതുകൊണ്ടാണ് ഭഗവാനെ അറിയാൻ സാധിക്കാതെ വരുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പൊ എന്താണ് ഭക്തി എന്ന് പറയണത്? സാ തസ്മി പരമപ്രേമരൂപ എന്ന് നാരദ ഭക്തി സൂത്രത്തിൽ പറഞ്ഞതാണ്. പരമാത്മാവിലുള്ള ആ ഭഗവാനിലുള്ള പരമമായിട്ടുള്ള പ്രേമം, അതാണ് അമൃത സ്വരൂപാച. പരമപ്രേമം, സ്നേഹം അത് പ്രകടമാവുന്നത് എങ്ങനെയാണ്? പ്രവൃത്തി കൊണ്ടാണ് അല്ലേ? പൂജാദിഷു അനുരാഗ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരു തുളസി നടുക. എന്തിനാണ്? ഭഗവാന് മാല കെട്ടാൻ അല്ലേ? ഇന്ന് ജന്മാഷ്ടമിയാണ്, പായസം ഉണ്ടാക്കണം, ഭഗവാന് നിവേദിക്കണം അല്ലെ? എല്ലാ കർമ്മവും ഭഗവാനായിക്കൊണ്ട് ചെയ്യാൻ സാധിക്കണം. അത് ഭക്തി അല്ലേ? അപ്പോ പരാശരമുനി പറഞ്ഞിട്ടുണ്ട്, കർമ്മത്തിന് പിന്നിലുള്ള നമ്മുടെ ചേതോ വികാരം ഉണ്ടല്ലോ, ആ മനോവൃത്തി, അത് ഭഗവാന് പ്രസന്നത ഉണ്ടാവാൻ എന്നുള്ള ഭാവം നമുക്ക് ഉണ്ടാവണം. അതാണ് ഭക്തി. അത് ഭഗവാനെ അറിഞ്ഞവർക്കേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. സമ്മോഹത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ മാറി നിൽക്കാം എന്ന് ഇനി ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 27ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. ജീവസത്തകൾ എങ്ങനെയാണ് മായയ്ക്ക് കീഴിലാവുന്നത്? കൃഷ്ണനിൽ നിന്ന് വേറിട്ട് ആസ്വദിക്കാനുള്ള ആഗ്രഹം മായയ്ക്ക് കീഴിലാകുന്നു, വ്യാമോഹമാവുന്നു. പരിപൂർണ ജ്ഞാനാത്മകനായ ഭഗവാനിൽ നിന്ന് മായാമോഹത്താൽ വേർപെട്ടു പോകുമ്പോൾ ജീവൻ മായാശക്തിക്ക് അധീനപ്പെടുന്നു. മായാശക്തിയുടെ പ്രഭാവങ്ങൾ രാഗദ്വേഷങ്ങൾ അടങ്ങുന്ന ദ്വന്ദ്ം. അത്തരം വഞ്ചനയുടെ ലക്ഷണങ്ങൾ എന്താണ്? ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവസത്തയുടെ യഥാർത്ഥ പാപമായ ആഗ്രഹം കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യുന്നു. ജീവസത്തയുടെ യഥാർത്ഥ വിദ്വേഷാണത്. ഭൗതിക ശക്തികളുടെ സൃഷ്ടിയാണ് കൃഷ്ണൻ എന്ന് വിചാരിക്കുന്നു. മാനാപമാനം, നന്മതിന്മ, സുഖദുഃഖം, സ്ത്രീ പുരുഷൻ തുടങ്ങിയവയാണ് മായയുടെ ദ്വന്ദ്ങ്ങളുടെ പ്രകടനങ്ങള്. മായയുടെ ആവരണത്തിൽ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിച്ചോ? ഇല്ല മാതാജി. മായയുടെ ആവരണത്തിൽ നിന്ന് എങ്ങനെ മോചനം ലഭിക്കും? കൃഷ്ണന്റെ ഔന്നത്യം തിരിച്ചറിയണം അല്ലെ? ഭഗവാന്റെ സർവജ്ഞത്വം മനസ്സിലാക്കണം, കൃഷ്ണന്റെ ഭക്തനാവണം. അങ്ങനെ മൂലസ്വരൂപത്തില് പ്രവർത്തിക്കണം. അപ്പൊ മായയ്ക്കൊക്കെയും അധീനരാവാം. അത് ഇംഗ്ലീഷിലുള്ളത് ഇവിടെ മലയാളത്തിൽ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. നിശ്ചയദാർഢ്യമുള്ള ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യമായ യോഗ്യതയാണ് ഇവിടെ പറയണത്. നിശ്ചയദാർഢ്യമുള്ള ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യമായ യോഗ്യത ഈ ജന്മത്തിലും മുൻ ജന്മത്തിലും ധാർമ്മികമായി പ്രവർത്തിച്ചു വരുന്നവര്, അതുപോലെ രാഗദ്വേഷങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് നിർത്തും, പാപപ്രതികരണങ്ങളെ കീഴടക്കിയവര്, വ്യാമോഹത്തിന്റെ ദ്വന്ദ്ങ്ങളിൽ നിന്നുള്ള മോചനം നേടിയവര്, അങ്ങനെയുള്ളവരാണ് ഭക്തിപരമായ സേവനം അനുഷ്ഠിക്കുക.
രാഗദ്വേഷങ്ങൾ അടങ്ങുന്ന ബന്ധങ്ങളെ മറികടക്കാൻ ആർക്കാണ് പ്രയാസം? പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക്. അവ്യക്തിഗതവാദികൾക്ക് ഇനി പറയുന്ന അറിവില്ല. മൂലസ്വരൂപമായ ദാസ്യാവസ്ഥതയെ മറികടക്കുക അത് ഏറ്റവും വലിയ ഈശ്വര നിയമ ലംഘനമാണ്. ആത്മീയ ഇത് വായിക്കൂ ആരെങ്കിലും, എനിക്ക് കാണുന്നില്ല. ആത്മീയ രീതിയിൽ ആർക്കാണ് ഈ പ്രശ്നം കഴിയുക? മതപ്രമാണങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള നിബന്ധനകളെ അനുസരിച്ച് ധാർമ്മികമായി പ്രവർത്തിക്കുക വഴി പാപ പ്രതികരണങ്ങളെ കീഴടക്കിയ ഒരാൾക്ക്. അടുത്തപടി ക്രമേണ അവർക്ക് പരമപുരുഷനെ സമാധിയിൽ പ്രക്രിയ ത്തിലെ ശുദ്ധഭക്തന്മാരോടുള്ള സമ്പർക്കം വഴി ഈ ഉന്നത പദം എത്തുക. അപ്പൊ ശുദ്ധ ഭക്തരാവാനുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞു തരണത്. ഭഗവാന്റെ ആ സ്റ്റാറ്റസ് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിയുമ്പോ തന്നെ ഭഗവാനെ നിർവ്യാജം ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കും എന്നാണ്. ഇപ്പൊ പ്രാപഞ്ചികത എന്ന് പറയണേല് ശാശ്വതമായിട്ടൊരു സുഖമില്ല എന്ന് 29ാമത്തെ ശ്ലോകം പറയുന്നു. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ജരാമരണ മോക്ഷായ മാമാശ്രിത്യ യതന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ മധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഹരേ കൃഷ്ണ. ജനിമൃതികളിൽ നിന്നൊക്കെ മോചനം നേടാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാനെ ആശ്രയിക്കണം അല്ലേ? അപ്പൊ അവർക്ക് അങ്ങനെയുള്ള ഭക്തര് ഭക്തി സാധനകളൊക്കെ ചെയ്തിട്ട് ഭക്തിയുടെ പല പല തലങ്ങളിലേക്ക് ഇങ്ങനെ ഉയർന്ന് അവര് ആ പ്രേമഭക്തിയിൽ എത്തിച്ചേരണം അല്ലെ? അങ്ങനെ എത്തുമ്പോ അങ്ങനെ പൂർണ്ണ ജ്ഞാനമുള്ളവരായിട്ടുള്ള അവരും വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയണത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യർത്ഥാണെന്ന് മനസ്സിലാവുക? അശ്വത്ഥാമാവിന് അരിപ്പൊടി പാലാണെന്ന് പറഞ്ഞിട്ട് നൽകി അല്ലെ? പാല് എന്താണെന്ന് അറിയാത്തിടത്തോളം കാലം അത് പാലാണെന്ന് തന്നെ ധരിക്കും അല്ലെ? അപ്പൊ ഭഗവാന്റെ നിസ്വാർത്ഥ സ്നേഹം എന്ന് പറയണത് അത് അനുഭവിച്ചിട്ടില്ല നമ്മൾ ഇതുവരെ. അനുഭവിച്ചു തുടങ്ങുമ്പോ നമുക്ക് മനസ്സിലാവും ഈ ഭൗതികമായ സ്നേഹമൊക്കെ വ്യർത്ഥമാണ്, സ്വാർത്ഥതയാണ്, കാപട്യമാണ് എന്നുള്ളത്. അപ്പോ നിരുപാധികമായിട്ട് നിഷ്പക്ഷമായിട്ടാണ് ഈ ഭഗവാനെ നമ്മൾ സേവിക്കേണ്ടത്. അപ്പൊ ഭഗവാനെ നിന്ദിക്കുന്നവരും വേണം അല്ലെ? ഈ ലോകത്ത് ആദരിക്കുന്നവരും ഉണ്ടാവും, നിന്ദിക്കുന്നവരും ഉണ്ടാവും. ഭഗവാന്റെ സ്നേഹത്തിനെ തിരിച്ചറിഞ്ഞിട്ട് അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ നമ്മൾ സന്തോഷിപ്പിക്കണം എന്നാണ്. ചിന്തകളുടെ ഒരു പ്രവാഹമാണ് ഈ മനസ്സ് എന്ന് പറയണത്. അനുകൂല വഴിയിലൂടെ ആ ചിന്തകളെ നമ്മൾ വിടണം. ആത്മീയ പുരോഗതിക്ക് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്തു വെക്കണം. ആദ്യം ധാമങ്ങളെയൊക്കെ ധ്യാനം ചെയ്യാൻ ശ്രമിക്കുക. ഓരോരോ ഭഗവത് ധാമങ്ങള് നമ്മളുടെ മനസ്സിൽ കൊണ്ടുവരിക. പിന്നെ ഭഗവാന്റെ ലീലകള് കേളികളൊക്കെ ഓർക്കാൻ ശ്രമിക്കുക. ആ കാരുളി വർണ്ണൻ അല്ലെ? കാളിന്തി, അതുപോലെ പശുക്കള്, ഭഗവാന്റെ പശുക്കള്, പക്ഷികള്, മാനുകള്, പിന്നെ ആ ഭഗവാന്റെ സുന്ദര രൂപത്തിനെ കേശാദിപാദം അതല്ലെങ്കിൽ പാദാദികേശം ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കാണുക. ഏകാഗ്രത കൊണ്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണണം അല്ലേ? അപ്പോഴാണ് നമുക്ക് ആ ആനന്ദം അനുഭവിക്കാൻ കഴിയുക. ഭഗവാനെ അറിയാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. ഭൗതിക സുഖങ്ങൾക്കായിട്ട് ഇഷ്ടദേവതകളെ ഭജിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ സംശയ ദൂരീകരണങ്ങള് ഉണ്ടാവാൻ വിഷമാണ് എന്നാണ് പറയാ. 30-ാമത്തെ ശ്ലോകം. സമ്പൂർണ്ണ ബ്രഹ്മജ്ഞാനം എന്താണ് എന്നാണ് 30-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സാധിഭൂതാതി ദേവം മാം സാധി യജ്ഞം ച യേ വിദു പ്രയാണകാലേപി ച മാം തേ വിദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമ്പൂർണ്ണ ബ്രഹ്മജ്ഞാനം. അപ്പൊ ഭഗവാനാണ് എല്ലാം എന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്നവര് ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും മാറി നടക്കില്ല അവര്. ഒരാൾക്ക് ഭഗവാനെ എങ്ങനെയാണ് തികച്ചും കൃഷ്ണാവബോധവാനാവുക എന്നുള്ളതാണ് ഈ 7-ാമത്തെ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ ഭക്തരുമായിട്ട് സഹവസിക്കണം അല്ലെ. ആധ്യാത്മികമായിട്ടുള്ള ഈ സമ്പർക്കം നേരിട്ട് ഭഗവാനോട് അടുപ്പിക്കുന്നതാണ് നമ്മളെ എന്നാണ്. ഇപ്പം ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്താണ് എന്ന് നമ്മൾ അറിയണം. കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് നമുക്ക് ഈ ഭൗതികതയിൽ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഈ ജന്മം, മനുഷ്യജന്മം കൃഷ്ണാവബോധം വീണ്ടെടുക്കാൻ ഉതകുന്ന ഒരു ചാൻസാണ്, അവസരമാണ് തരുന്നത്. അപ്പൊ അതിനെ അകാരണമായിട്ടുള്ള ഭഗവത് കാരുണ്യ ലബ്ധിക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത് എന്നാണ്. കൃഷ്ണന്റെ നിത്യദാസൻ എന്നുള്ള സ്വാഭാവിക അവസ്ഥ അതാണ് നമുക്ക് വേണ്ടത്. ആ നിലയില് ഭഗവത് സേവന നിരതനായിട്ട് ഭഗവാന്റെ കഥകൾ ശ്രവിക്കുക, സ്തുതികൾ പാടുക, അങ്ങനെ സന്തുഷ്ടരാവണം. അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കണം. അങ്ങനെ സർവശാസ്ത്രങ്ങളും പറയുന്നത് ഭക്തിയോഗം അതാണ്. ആ ഭക്തിയോഗത്തിന്റെ അതീന്ദ്രിയ സേവനത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ആ ഭഗവാനിലുള്ള ആ ഭക്തി, ആ ഉറച്ച വിശ്വാസം ആണ് എന്നാണ്. അപ്പോ ഇനി ഇത്രയാണ് ഈ അധ്യായത്തിലുള്ളത്. ഇപ്പൊ മെറ്റീരിയൽ ആയിട്ടുള്ള പ്രോസ്പെരിറ്റി, ഭൗതിക ഉന്നമനമല്ല നമ്മളാക്കുന്നത്. 10 കിട്ടുകിൽ 100 മതി എന്നും അല്ലെ, അങ്ങനെ ആശയാകുന്ന പാശമതിങ്കെന്ന് വിട്ടുപോരാൻ പറ്റില്ല അല്ലെ. എത്ര കിട്ടിയാലും തൃപ്തി ഉണ്ടാവില്ല. ആഗ്രഹങ്ങളൊക്കെ കുറച്ചൊക്കെ ആവാം അല്ലെ. ഒപ്പം സ്പിരിച്വൽ ആയിട്ടുള്ള പുരോഗതിയും നമുക്ക് ഉണ്ടാവണം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര അല്ലെ. രണ്ടും ഉണ്ടെങ്കിലേ നമുക്ക് ശ്രേയസ്സുള്ളൂ. ഭഗവാനും വേണം, അതുപോലെ അർജുനനും ഉള്ളിടത്താണ് വിജയം എന്ന് സഞ്ജയൻ പറയുന്നുണ്ട്. ജീവിതം പൂർണ്ണമാവാൻ എന്തൊക്കെ വേണം? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എല്ലാ ആശ്രമങ്ങളും നിറവേറണം. മോക്ഷം എന്നാൽ എന്താണ്? ആഗ്രഹങ്ങളിൽ നിന്നുള്ള ഫ്രീഡാണ്. ഫ്രീഡം ഫ്രം ഡിപ്പെൻഡൻസി ആണ്. നമ്മളിപ്പോ ഡിപ്പെൻഡൻസ് ഫോർ സോ മെനി തിങ്സ്, പല സാധനങ്ങൾക്കും നമ്മള് ഡിപ്പെൻഡന്റ് ആണ് അല്ലെ. നമ്മള് മറ്റുള്ളവരാണ് നമുക്ക് സന്തോഷം തരിക എന്ന് നമ്മള് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുക, ആ ആളാണ് നമുക്ക് സന്തോഷം തരാനുള്ളത് എന്ന്. അപ്പൊ നമ്മൾ അയാളുടെ അടിമയാവുകയാണ് അല്ലെ. പിന്നെ അയാളുടെ മൂഡ് അനുസരിച്ചായിരിക്കും നമ്മുടെ സന്തോഷം. അങ്ങനെ ഒരു ആശ്രിതത്വം ഉണ്ടാവരുത്. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ടതാണ് സന്തോഷം. എങ്ങനെയാണ് ഈ മറ്റുള്ളവരുടെ ഡിപ്പെൻഡൻസിന്ന് രക്ഷപ്പെടുക? രാമകൃഷ്ണ പരമഹംസര് ദക്ഷിണേശ്വരിൽ താമസിക്കുന്ന സമയം ഒരു വയസ്സായിട്ടുള്ള അമ്മ കാണാൻ വന്നു. അപ്പോ ഈശ്വര കഥകളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കണ വേളയില് ഒരു അമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്. എന്താണ് കരയണേ ചോദിച്ചപ്പോ പറയാണ്, അങ്ങ് പറഞ്ഞില്ലേ ശാന്തി ഉണ്ടാവും, ഭഗവാന്റെ കഥകളൊക്കെ കേട്ട് ഇങ്ങനെ ആനന്ദത്തിൽ ഇരുന്നാല് ആ ശാന്തി ഉണ്ടല്ലോ, അതെനിക്ക് സാധ്യമാവണില്ല. അപ്പൊ എന്താണ് അങ്ങനെ പറ്റാത്തത്, എന്താ കാരണം ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് ശാന്തി ഇല്ലാത്തത് മകന്റെ കുഞ്ഞിനെ നോക്കണം, അതാണ് ഇപ്പൊ എന്റെ ജോലി. ഇപ്പൊ ജപം, ധ്യാനം ഇതൊന്നും നടക്കണില്ല. അപ്പൊ ഇനിയും എനിക്ക് ജന്മം എടുക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോ പറഞ്ഞു, ഈ നമ്മളിപ്പോ ലാസ്റ്റ് എക്സാം അല്ലെ ഫെയിൽ ആവുകയാണെന്ന് വിചാരിക്കുക. ഫൈനൽ എക്സാമില് ആനുവൽ എക്സാം ഫെയിൽ ആയ
അതേ ക്ലാസ്സിൽ തന്നെ വീണ്ടും വരണം അല്ലെ? അതുപോലെ ഇനിയും ജന്മം എടുക്കണം എന്ന് ഗുരു പറയാണ്. അപ്പോ ഗുരു പറഞ്ഞു കൊടുത്തു. അതിനെന്താ, മകന്റെ കുഞ്ഞിനെ നോക്കുമ്പോഴ് ആ കുഞ്ഞിനെ ബാലഗോപാലനാണ് എന്ന് കരുതണം. അങ്ങനെ ആ നിങ്ങളുടെ അറ്റൻഷൻ ഉണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് യുവർ അറ്റൻഷൻ ആൻഡ് പ്ലേ വിത്ത് ഹിം എന്ന് ഭഗവാനായി ആണെന്ന് കരുതിയിട്ട് ആ കുഞ്ഞിന്റെ കൂടെ കളിക്കാൻ സാധിക്കും. അങ്ങനെ വീണ്ടും കുറെ കഴിഞ്ഞിട്ട് ഈ അമ്മയെ ഗുരു കാണുകയാണ്. അപ്പൊ വളരെ സന്തോഷവതിയായിട്ട് ഇരിക്കണു. അപ്പോഴ് ഗുരു ചെന്ന് നമസ്കരിക്കാണ് ഈ അമ്മയെ. അപ്പൊ ശിഷ്യരൊക്കെ ചോദിച്ചു, പറഞ്ഞു ഷീ ഈസ് എ റിയലൈസ്ഡ് മാസ്റ്റർ എന്നാണ്. അവരിപ്പോ എന്നെക്കാളും അവര് മാസ്റ്ററായി. കാരണം അവരിപ്പോ ഗുരുവായി. അവര് ആന്തരികമായിട്ടുള്ള പരിപൂർണ സ്വാതന്ത്ര്യം അവര് നേടി എന്ന്. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചാല് എന്റെ സന്തോഷം ഉണ്ടാവും എനിക്ക് എന്ന് അവര് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോ നമ്മുടെ നിത്യബന്ധുവായിട്ടുള്ള ആ ഭഗവാനെ നമ്മള് ആശ്രയിക്കണം. ആ ഭഗവാനുമായിട്ട് അസോസിയേഷൻ ഉണ്ടാവണം നമുക്ക്, അല്ലെ? ശ്രീഹരിപ്രിയതാം എന്നാണ്. അപ്പോ ഭഗവത് അർപ്പണമായിട്ട് എല്ലാം ചെയ്യാൻ സാധിക്കണം. ഏത് പ്രവൃത്തിക്കും മുമ്പ് ഭഗവാനെ ഓർക്കുക. അങ്ങനെ എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യണം. ഇനി ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഈ ജീവൻ ഉണ്ടല്ലോ, ഈ ജീവന്റെ ഗതി എന്താണെന്നാണ് അടുത്ത അധ്യായത്തില് 8ാം അധ്യായത്തില് നമ്മള് പറയുന്നത്. അപ്പോ ഇതില് കുറെ ടെക്നിക്കൽ വേർഡ്സ് ഒക്കെ അവസാന ശ്ലോകങ്ങളില് പറയുന്നുണ്ട്. അതൊക്കെ അടുത്ത അധ്യായത്തിലാണ്. സാധിഭൂതം, അധിദൈവം, സാധിയജ്ഞം, അങ്ങനെയൊക്കെയുള്ള കുറെ ടെക്നിക്കൽ ആയിട്ടുള്ള വേർഡ്സ് ഇവിടെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത അധ്യായത്തിലാണ് അതിനെ കുറിച്ചൊക്കെ നിർവചിച്ച് പറഞ്ഞു തരുന്നത്. ഇവിടെ ഈ അധ്യായം സമാപിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ചോദിക്കൂ? ഹരേ കൃഷ്ണ. ഇവിടുത്തെ പിക്ചർ എല്ലാവർക്കും അറിയണതല്ലേ? ഈ പിക്ചർ എല്ലാവർക്കും അറിയാലോ? ഹരേ കൃഷ്ണ. അപ്പോ എന്താണ് മനസ്സിലായത്? ഈ ചാപ്റ്ററിൽ നിന്ന് എന്താ മനസ്സിലായത് പറയൂ.